ഹലോ ഓൾ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കെമിസ്ട്രിയുടെ തന്നെ ഏറ്റവും ബേസിക് ആൻഡ് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ്. തിയററ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനായാലും അതുപോലെ ന്യൂമറിക്കൽസിനായാലും ഏറ്റവും ഈക്വലി ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ടോപ്പിക് കൂടിയാണിത്. ഇവിടെ നമ്മൾ ഇതുവരെ കെമിസ്ട്രിയിൽ നമുക്ക് അറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളെ നമ്മളൊന്ന് ഓർഗനൈസ് ചെയ്ത് പഠിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, ഒരു കെമിസ്ട്രി പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേണ്ടുന്നുള്ള അല്ലെങ്കിൽ ആ ഒരു സ്റ്റുഡൻറ്റിന് വേണ്ടുന്നുള്ള ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ചാപ്റ്ററിന്റെ തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്ലാസിഫിക്കേഷൻ ഓഫ് മാറ്റർ ആണ്. സോ ക്ലാസിഫിക്കേഷൻ ഓഫ് മാറ്ററിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അതിനു മുമ്പ് എന്താണ് മാറ്റർ എന്ന് നമുക്ക് ജസ്റ്റ് ഒരു ബ്രീഫായിട്ട് നമുക്കൊന്ന് നോക്കി വരാം. മാറ്റർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനി object can be a matter, but there is a condition that അത് ഒരു space occupy ചെയ്യണം. Okay, anything that has a mass and it occupies a specific space. ഒരു മാസ് ഉള്ള അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് സ്പേസ് occupy ചെയ്യുന്ന ഏതൊരു ഒബ്ജക്റ്റിനെയും നമുക്ക് എന്ത് പറയാം? മാറ്റർ എന്ന് പറയാം. ഓക്കെ, സോ ഇറ്റ് ഷുഡ് ഹാവ് മാസ്, അതിന് മാസ് ഉണ്ടായിരിക്കണം ആൻഡ് അത് ഒക്യുപ്പൈ ചെയ്യാൻ ഒരു സ്പേസ് ആവശ്യമായിട്ടുണ്ട് അതിന്. ഓക്കെ, സോ മാസ് ഉള്ള സ്പേസ് ആവശ്യമായിട്ടുള്ള ഏതൊരു സബ്സ്റ്റൻസിനെയും നമുക്ക് മാറ്റർ ആയിട്ട് പറയാം. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ എയർ മാറ്റർ ആണ്. നമുക്കറിയാവുന്ന എല്ലാം നമുക്ക് ഇവിടെ ആയിട്ടുള്ള ലിക്വിഡ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ മെറ്റൽസ് ആയിക്കോട്ടെ, മിനറൽസ് ആയിക്കോട്ടെ, എന്തെടുത്താലും അത് മാറ്റർ ആണ്. ഓക്കെ, കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ, അതിനെന്ത് വേണം? ഒരു മാസ് വേണം ആൻഡ് അത് ഒരു സ്പേസ് ഒക്യുപ്പൈ ചെയ്യുന്നതുമായിരിക്കണം. എയറിന് മാസ് ഉണ്ട്, അതുപോലെ എയറിന് ഇരിക്കാൻ സ്പേസ് വേണം. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ എന്ത് പറയാം? അതിനെ മാറ്റർ എന്ന് പറയാം. അത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. ഇനി ഈ മാറ്ററിനെ എങ്ങനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നു? സോ എന്താണ് മാറ്റർ എന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഈ മാറ്ററിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. എങ്ങനെയെല്ലാം നമുക്ക് മാറ്ററിനെ ക്ലാസിഫൈ ചെയ്യാം. ഓക്കെ, മാറ്ററിന്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസിഫിക്കേഷൻ തന്നെയാണുള്ളത്. സോ ആ ക്ലാസിഫിക്കേഷൻ മുഴുവൻ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അതിനു മുമ്പ് എങ്ങനെയാണ് ആ ഒരു കോർ, ആ ഒരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലോ ചാർട്ടിലേക്ക് നോക്കാം. ഓക്കെ, സോ ഇവിടെ നമുക്ക് മാറ്റർ ഉണ്ട്. മാറ്ററിനെ ബ്രോഡ്ലി നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്ന രണ്ടായിട്ടാണ്. ഓക്കെ, മാറ്ററിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ, അടുത്തത് കെമിക്കൽ ക്ലാസിഫിക്കേഷൻ. സോ ഓഫ് കോഴ്സ് എന്തായിരിക്കും ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ? ആ മാറ്ററിന്റെ ഫിസിക്കൽ സ്റ്റേറ്റിനെ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ എക്സിസ്റ്റൻസിനെ, ഫിസിക്കൽ പ്രോപ്പർട്ടീസിനെ എല്ലാം ബേസ് ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ആയിരിക്കും. അറ്റ് ദ സെയിം ടൈം കെമിക്കൽ ക്ലാസിഫിക്കേഷൻ മെയിൻ ആയിട്ട് എംഫസൈസ് ചെയ്യുന്നത് അതിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസിനെ പറ്റിയായിരിക്കും. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ ആണ്. മാറ്റർ ക്യാൻ ബി ക്ലാസിഫൈഡ്, ബ്രോഡ്ലി ക്ലാസിഫൈഡ് ഇൻറ്റു ബേസ്ഡ് ഓൺ ഇറ്റ്സ് ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ആൻഡ് ഇറ്റ്സ് കെമിക്കൽ പ്രോപ്പർട്ടീസ്. ഓക്കെ, സോ ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ നമുക്ക് ഏതൊക്കെ ക്ലാസിഫിക്കേഷൻ വരും എന്ന് പറയാം. ഓക്കെ, സോ ഫിസിക്കൽ പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ എന്താണ്? സ്റ്റേറ്റ് തന്നെയാണ് ആദ്യം മനസ്സിൽ വരുന്നത്. സോ മാറ്റർ ഏത് സ്റ്റേറ്റിലാണോ അങ്ങനെ അതിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്: സോളിഡ്, ലിക്വിഡ്സ് ആൻഡ് ഗ്യാസ്. ഓക്കെ, സോ ഫിസിക്കലി അതിനെ സോളിഡ്, ലിക്വിഡ്, ഗ്യാസ് എന്നീ മൂന്ന് ടൈപ്പ് ഓഫ് ക്ലാസിഫിക്കേഷൻസ് ആണ് മാറ്ററിനുള്ളത്. ഓക്കെ, സോ അതോടെ ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞു, വളരെ സിമ്പിൾ ആണ്. ഇനി നമ്മൾ പോകുന്നത് കെമിക്കൽ ക്ലാസിഫിക്കേഷനോട്ടാണ്. കെമിക്കൽ ക്ലാസിഫിക്കേഷൻ ചെയ്യുമ്പോൾ അതിലെ മാറ്ററിന്റെ കൂടുതൽ മൈക്രോ പ്രോപ്പർട്ടീസിനെ ആയിരിക്കും നമ്മൾ പറയുന്നത്. ഓക്കെ, സോ അത് വെച്ചിട്ട് കെമിക്കൽസിനെ മെയിൻ ആയിട്ട് അല്ലെങ്കിൽ മാറ്ററിനെ മെയിൻ ആയിട്ട് അതിന്റെ കെമിക്കൽ ക്ലാസിഫിക്കേഷൻ വെച്ചിട്ട് മെയിൻ ആയിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതിൽ ഒന്നാമത്താണ് പ്യുവർ സബ്സ്റ്റൻസ്, അടുത്തത് മിക്സ്ചർ. അതിന്റെ പേരിൽ തന്നെ ഉണ്ട്. പ്യുവർ സബ്സ്റ്റൻസ് ആയിരിക്കുമ്പോൾ എന്തായിരിക്കും? അത് പ്യുവർ ആയിരിക്കും, അതായത് അതിൽ ആ ഒരു പെർട്ടിക്കുലർ മോളിക്യൂൾ ഉണ്ടെങ്കിൽ അത് മാത്രമേ അതിലുണ്ടാവുള്ളൂ. ഓക്കെ, അറ്റ് ദ സെയിം ടൈം മിക്സർ എന്ന് പറയുമ്പോൾ അതിൽ ഒന്നിൽ കൂടുതൽ മോളിക്യൂൾസ് പ്രസന്റ് ആയിരിക്കാം. ഓക്കെ, ഇനി പ്യുവർ സബ്സ്റ്റൻസിനെ നമുക്ക് വീണ്ടും ഒന്ന് ക്ലാസിഫൈ ചെയ്ത് നോക്കിയാലോ? യെസ്, പ്യുവർ സബ്സ്റ്റൻസിനെ വീണ്ടും നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. പ്യുവർ സബ്സ്റ്റൻസ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻടു എലമെന്റ്സ് ആസ് വെൽ ആസ് കോമ്പൗണ്ട്സ്. എലമെന്റ്സ് എന്നും കോമ്പൗണ്ട്സ് എന്നും പ്യുവർ സബ്സ്റ്റൻസിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഓക്കെ, സോ എലമെന്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫോർ എക്സാമ്പിൾ, നമ്മൾ ഹൈഡ്രജൻ എടുക്കുന്നു, H2. ഓക്കെ, അല്ലെങ്കിൽ സോഡിയം എടുക്കുന്നു, Na.
ഓക്കെ, ഇത് ഹൈഡ്രജന്റെ ഒരു മോളിക്യൂൾ ആണ് ഞാൻ പറഞ്ഞത് വെച്ചിട്ടു. നമുക്ക് സോഡിയം വെച്ച് പറയാം. ഓക്കെ, എക്സാമ്പിൾ സോഡിയം വെച്ച് പറയാം. സോഡിയം എടുക്കുമ്പോൾ സോഡിയത്തിന്റെ പ്രത്യേകത, അതിനകത്ത് നമ്മളൊരു സോഡിയത്തിന്റെ ഒരു ക്യൂബ് കൺസിഡർ ചെയ്യണമെന്ന് വിചാരിക്കും. ഇതൊരു സോഡിയത്തിന്റെ ക്യൂബാണ് ഞാൻ ഇവിടെ വരയ്ക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു സോഡിയത്തിന്റെ ക്യൂബ് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് സോഡിയം മാത്രമേ ഉള്ളൂ. ഓക്കെ, അറ്റ് ദ സെയിം ടൈം കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫോർ എക്സാമ്പിൾ H2O. H2O എന്ന് പറഞ്ഞാൽ വാട്ടർ ആണ്. വാട്ടറിന്റെ കെമിക്കൽ നെയിം അല്ലെങ്കിൽ അതിന്റെ കെമിക്കൽ ഫോർമുലയാണ് നമ്മൾ ചുരുക്കി H2O എന്ന് എഴുതുന്നത്. ദാറ്റ് മീൻസ് ഇതിനകത്ത് 2 ഹൈഡ്രജൻ ആറ്റവും ഉണ്ടാവും, ഒരു ഓക്സിജൻ ആറ്റവും ഉണ്ടാവും. ഓക്കെ, പക്ഷേ നമ്മളൊരു ഗ്ലാസ് ഓഫ് വാട്ടർ എടുത്താൽ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് പ്യുവർ വാട്ടർ ആയിരിക്കണം. ഓക്കെ, അല്ലാതെ അതിൽ വേറെ ഇംപ്യൂരിറ്റീസ് ഒന്നും പാടില്ല. നമ്മളൊരു ഗ്ലാസ് ഓഫ് ഡിസ്റ്റിൽഡ് വാട്ടർ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? ഈ H2O മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, സോ അതൊരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്. ബട്ട് അതിനെ എടുക്കുമ്പോൾ ഒരു മോളിക്യുലർ ലെവലിൽ നമ്മൾ അതിനെ എടുക്കുമ്പോൾ എന്താണ് പറ്റുന്നത്? അവിടെ 2 ഹൈഡ്രജനും ഉണ്ട്, ഒരു ഓക്സിജനും ഉണ്ട്. ഓക്കെ, സോ ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർന്നാണ് വാട്ടർ മോളിക്യൂൾ ഉണ്ടാവുന്നത്. ആ വാട്ടർ മാത്രമേ അതിനകത്തുള്ളൂ. ഓക്കെ, സോ അതാണ് കോമ്പൗണ്ട്സും എലമെന്റ്സും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, സോ സോഡിയത്തിന്റെ ഒരു ക്യൂബ് എടുക്കുകയാണെങ്കിൽ ആ സോഡിയത്തിന്റെ ക്യൂബിൽ സോഡിയം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത് എലമെന്റ് ആയി. പക്ഷേ കോമ്പൗണ്ട്സിലാണെങ്കിലോ വാട്ടർ, ഒരു കപ്പ് ഓഫ് ഡിസ്റ്റിൽഡ് വാട്ടർ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് വാട്ടർ മോളിക്യൂൾസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അതൊരു പ്യുവർ സബ്സ്റ്റൻസ് ആണ്. പക്ഷെ അതൊരു എലമെന്റ് അല്ല. കാരണം എന്താണ്? അവിടെ H2O, അതായത് 2 ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും അതിനകത്ത് ഉണ്ടാവും. ഓക്കെ, സോ ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. So elements can be classified into metals. For example, നമ്മൾ സോഡിയം ഒരു മെറ്റൽ ആണ് എടുത്തത്. ഓക്കെ, സോ സോഡിയം, അയൺ, അതുപോലുള്ള മെറ്റൽസ് ആവാം എലമെന്റ്സ്. അത് അപ്പോൾ അയണിന്റെ ഒരു ബ്ലോക്ക് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് അയൺ മാത്രമേ ഉണ്ടാവുള്ളൂ. Fe ആണ് അയണിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത്. Fe ഉപയോഗിച്ചിട്ടാണ്, അതാണ് അയണിന്റെ സിമ്പിൾ. ഫെറം എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ് ആ സിമ്പിൾ ഡിറൈവ് ചെയ്തിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, സോ അയൺ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് അയൺ മാത്രമേ ഉണ്ടാവുള്ളൂ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് നോൺ മെറ്റൽസ് ആണ്. നോൺ മെറ്റൽസിന് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ കാർബൺ നമുക്ക് പറയാം, ബോറോൺ നമുക്ക് പറയാം. ഇതെല്ലാം നോൺ മെറ്റൽസ് ആണ്, പക്ഷേ ഇതെല്ലാം എലമെന്റ്സ് ആണ്. കാർബണിനകത്ത് കാർബൺ മാത്രമേ ഉള്ളൂ. ബോറോൺ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ബോറോൺ മാത്രമേ ഉള്ളൂ. ഇനി സെമി മെറ്റൽസ് ആവാം. സെമി മെറ്റൽ, സിലിക്കൺ, ജെർമേനിയം പോലുള്ള സെമി മെറ്റൽസും ആവാം. യെസ്, അപ്പൊ എലമെന്റ്സിനെ വീണ്ടും നമ്മൾ എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു? മെറ്റൽസ്, നോൺ മെറ്റൽസ് ആൻഡ് സെമി മെറ്റൽസ്. അങ്ങനെ വീണ്ടും നമുക്ക് എലമെന്റ്സിനെ ക്ലാസിഫൈ ചെയ്യാം. ഓക്കെ, ഇനി കോമ്പൗണ്ട്സിനെ എങ്ങനെയൊക്കെ ക്ലാസിഫൈ? അപ്പൊ എലമെന്റ്സിന്റെ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞു. കോമ്പൗണ്ട്സും പ്യുവർ സബ്സ്റ്റൻസുകൾ തന്നെയാണ്, പക്ഷെ ഒരു വ്യത്യാസമേ ഉള്ളൂ. എന്താണ്? അതിനകത്ത് വൺ പെർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ആറ്റം മാത്രമല്ല ഉണ്ടായിരിക്കുക. ഓക്കെ, കൂടുതൽ ടൈപ്പ് ഓഫ് ആറ്റംസ് ഉണ്ടാവാം. ആ കോമ്പൗണ്ട്സിനെ നമുക്ക് എത്രയായിട്ട് ക്ലാസിഫൈ ചെയ്യാം? വീണ്ടും 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇനോർഗാനിക് എന്നും ഓർഗാനിക് എന്നും. സോ ഓർഗാനിക് എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ട് ഇനോർഗാനിക്കിലോട്ട് വരാം. കാർബൺ, അതിന്റെ ഡെറിവേറ്റീവ്സ്, കാർബണും അതിന്റെ ഡെറിവേറ്റീവ്സും ഉള്ള മോളിക്യൂളിനെയാണ് ഓർഗാനിക് മോളിക്യൂൾസ് എന്ന് പറയുന്നത്. നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാം. വരുന്ന സെഷൻസിൽ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാം. സോ ഇവിടെ ജസ്റ്റ് ഒരു ഐഡിയ മാത്രം വച്ചിരിക്കുക, എന്ത് കോമ്പൗണ്ട്സിനെ എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്യാം എന്നുള്ള രീതിക്ക്. സോ കാർബണും അതിന്റെ ഡെറിവേറ്റീവ്സും വരുന്നതാണ് ഓർഗാനിക് കോമ്പൗണ്ട്സ്. ഫോർ എക്സാമ്പിൾ നമുക്ക് ഗ്ലൂക്കോസ് പറയാം, ഫ്രക്ടോസ് പറയാം. ഇതെല്ലാം ഓർഗാനിക് മോളിക്യൂൾസ്. ഏറ്റവും സിമ്പിൾ ആയിട്ട് ഒരെണ്ണം, ഓക്കെ, ഫോർ എക്സാമ്പിൾ മീഥേൻ എന്ന് പറയുമ്പോൾ CH4 ആണ്. അതിനകത്ത് കാർബൺ ഉണ്ട്, 4 ഹൈഡ്രജൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ഓർഗാനിക് മോളിക്യൂൾ ആണ്. അറ്റ് ദ സെയിം ടൈം ഇനോർഗാനിക് മോളിക്യൂൾ എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ അല്ലാതെയുള്ള ഇനോർഗാനിക് ഫോർ എക്സാമ്പിൾ NH3, അമോണിയ. ഓക്കെ, ഇതൊരു ഇനോർഗാനിക് മോളിക്യൂൾ ആണ്. സോ ഓർഗാനിക് മോളിക്യൂളായി, ഇനോർഗാനിക് മോളിക്യൂളായി. അതാണ് കോമ്പൗണ്ട്സിന്റെ ക്ലാസിഫിക്കേഷൻ. സോ ഇവിടെ എല്ലാം നമുക്ക് എടുത്താൽ മനസ്സിലാവും. NH3 എന്താണുള്ളത്? NH3 ഒരു അമോണിയ, ഒരു നൈട്രജൻ ഉണ്ട്, 3 ഹൈഡ്രജൻ ഉണ്ട്. മീഥേൻ എടുക്കുകയാണെങ്കിൽ ഒരു കാർബൺ ഉണ്ട്, 4 ഹൈഡ്രജൻ ഉണ്ട്. സോ ഇതെല്ലാം എന്താണ്? കോമ്പൗണ്ട്സ് ആണ്, എലമെന്റ്സ് അല്ല. പക്ഷെ കോമ്പൗണ്ട്സിൽ തന്നെ കാർബൺ ഉള്ളത് കൊണ്ട് ഒന്ന് ഓർഗാനിക് ആയി, അതിന്റെ ആബ്സെൻസിൽ NH3 എന്തായി? ഇനോർഗാനിക് ആയി. ഇത്രയേ ഉള്ളൂ. യെസ്, അപ്പൊ പ്യുവർ സബ്സ്റ്റൻസിന്റെ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എന്തിലോട്ട് പോവാം? മിക്സ്ചേഴ്സിലോട്ട് പോവാം. എന്താണ് മിക്സ്ചർ എന്ന് നോക്കാം. മിക്സ്ചേഴ്സ് എന്ന് പറയുമ്പോൾ പ്യുവർ സബ്സ്റ്റൻസിനകത്ത് വൺ പെർട്ടിക്കുലർ മോളിക്യൂൾ മാത്രമേ കാണൂ. പക്ഷെ മിക്സ്ചർ എന്ന് പറയുമ്പോൾ എന്ത് കാണും? 2 മോളിക്യൂൾസ് അതിലുണ്ടാവും. ഓക്കെ, ഫോർ എക്സാമ്പിൾ നമുക്ക് ഇതിനകത്ത് നമുക്കൊരു സോഡിയം ക്ലോറൈഡ് വാട്ടറിൽ ലയിപ്പിച്ച് കിട്ടിയ ഒരു സോൾട്ട് സൊല്യൂഷൻ നമുക്ക് കൺസിഡർ ചെയ്യാം. സോ ഇതിനകത്ത് 2 മോളിക്യൂൾസ് ആണ് ഉള്ളത്.
അല്ലെ? രണ്ട് മോളിക്യൂൾസിന്റെ രണ്ട് ടൈപ്പ് ഓഫ് മോളിക്യൂൾസ്, രണ്ട് മോളിക്യൂൾസ് അല്ല, രണ്ട് ടൈപ്പ് ഓഫ് മോളിക്യൂൾസ് ആണ് ഉള്ളത്. ഒന്നാമത്തെ ടൈപ്പ് എന്താണ്? ഒന്നാമത്തെ ടൈപ്പ് ആ സോൾട്ട് മോളിക്യൂൾ ആണ്, സോഡിയം ക്ലോറൈഡ് ആ സോൾട്ട് മോളിക്യൂൾ. രണ്ടാമത്തെ എന്താണ്? വാട്ടർ മോളിക്യൂൾ H2O. സോ ഇത് രണ്ട് ടൈപ്പ് ഓഫ് മോളിക്യൂൾസ് അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇതൊരു മിക്സ്ചർ ആണ്. പക്ഷേ നമ്മൾ സോഡിയം ക്ലോറൈഡ് സൊല്യൂഷൻ എടുക്കുമ്പോൾ അതിന്റെ എവിടെ ആയാലും ഇതിന്റെ കോമ്പോസിഷൻ സെയിം ആയിരിക്കും. എവിടെ നിന്ന് നമ്മൾ കുറച്ച് സോഡിയം സോൾട്ട് സൊല്യൂഷനിൽ നിന്ന് എവിടെ നിന്ന് നമ്മൾ കുറച്ചെടുത്ത് ടേസ്റ്റ് നോക്കിയാലും എല്ലായിടത്തും നമുക്ക് ഒരേ ഉപ്പിന്റെ ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ചിലയിടത്ത് കൂടുതൽ, ചിലയിടത്ത് കുറവ്, അങ്ങനെയൊന്നുമില്ല. അതായത് ത്രൂ ഔട്ട് അതിന്റെ കോമ്പോസിഷൻ എന്താണ്? സെയിം ആണ്. സോ അത്തരത്തിലുള്ള മിക്സേഴ്സിനെ നമുക്ക് എന്ത് പറയാം? ഹോമോജീനിയസ് മിക്സർ എന്ന് പറയാം. ത്രൂ ഔട്ട് അതിന്റെ കോമ്പോസിഷൻ സെയിം ആണെങ്കിൽ അതിനെ ഹോമോജീനിയസ് മിക്സർ എന്നും, അല്ലാതെ അതിന്റെ കോമ്പോസിഷൻ സെയിം അല്ല, പലയിടത്തും പലതാണ്, ഒന്നിൽ കൂടുതൽ മോളിക്യൂൾ ഉണ്ട് എങ്കിൽ നമുക്ക് അതിനെ ഒരു ഹെട്രോജീനിയസ് മിക്സർ എന്നും പറയാം. സോ ഹോമോജീനിയസ് മിക്സറും ഹെട്രോജീനിയസ് മിക്സറും. സോൾട്ട് സൊല്യൂഷൻ ഒരു ഹോമോജീനിയസ് മിക്സർ ആണെങ്കിൽ ഹെട്രോജീനിയസ് മിക്സറിന് എക്സാമ്പിൾ നമുക്ക് മഡി വാട്ടർ പറയാം, ചെളിവെള്ളം. ഓക്കെ, അത് ഹെട്രോജീനിയസ് മിക്സറിന് എക്സാമ്പിൾ ആണ്. കാരണം എല്ലായിടത്തും അതിന്റെ കോമ്പോസിഷൻ സെയിം ആയിരിക്കില്ല. കുറെ കഴിയുമ്പോൾ അതെന്ത് ചെയ്യും? സെറ്റിൽ ചെയ്യും. പക്ഷേ ഹോമോജീനിയസ് മിക്സേഴ്സിന് അങ്ങനെ ഒരു കുഴപ്പമില്ല. സോൾട്ട് സൊല്യൂഷൻ ആണെങ്കിൽ സെറ്റിൽ ചെയ്യില്ല, എപ്പോഴും അതിന്റെ കോമ്പോസിഷൻ സെയിം ആയിരിക്കും. ഓക്കെ, സോ ഇത്രയുമാണ് മെയിൻ ആയിട്ട് ക്ലാസിഫിക്കേഷൻ ഓഫ് മാറ്ററിൽ വരുന്നത്. സോ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് നോക്കിയത് എന്താണ് മാറ്റർ, അതിന്റെ പല ടൈപ്പ് ഓഫ് ക്ലാസിഫിക്കേഷൻ ആണ്. യെസ്, ഇനി ആ ക്ലാസിഫിക്കേഷൻ നമുക്കൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ക്ലാസിഫിക്കേഷൻ ഓഫ് മാറ്റർ, അതിൽ മെയിൻ ആയിട്ട് നമ്മൾ ആ ഫ്ലോ ചാർട്ടിൽ കണ്ടതാണ്, രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തത്. ഫസ്റ്റ് വൺ ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ, സെക്കൻഡ് വൺ കെമിക്കൽ ക്ലാസിഫിക്കേഷൻ. ഫിസിക്കലി ആൻഡ് കെമിക്കലി രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തു. അതാണ് അതിന്റെ ഫിസിക്കൽ ക്ലാസിഫിക്കേഷനും കെമിക്കൽ ക്ലാസിഫിക്കേഷനും നമ്മൾ പറഞ്ഞത്. ഓക്കെ, ഫിസിക്കൽ ആൻഡ് കെമിക്കൽ ക്ലാസിഫിക്കേഷൻ. സോ ഫിസിക്കൽ ക്ലാസിഫിക്കേഷനിൽ നമ്മൾ എന്താണ് ചെയ്തത് ഒന്നും കൂടെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. എന്താണ് ഫിസിക്കൽ ക്ലാസിഫിക്കേഷനിൽ? 3 ഫിസിക്കൽ സ്റ്റേറ്റിൽ മാറ്ററിന് എക്സിസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതിൽ ഫസ്റ്റ് വൺ സോളിഡ്, സെക്കൻഡ് വൺ ലിക്വിഡ്, തേർഡ് വൺ ഗ്യാസ്. ഓക്കെ, ഇതെല്ലാം നമ്മൾ ആ ഫ്ലോ ചാർട്ടിലും കണ്ടതാണ്. ഇനി നമുക്ക് ഈ സോളിഡ്, ലിക്വിഡ്സ് ആൻഡ് ഗ്യാസ് ഇതിനെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ നോക്കാൻ പോവുകയാണ്. ഓക്കെ, എന്താണ് സോളിഡ്സ്, എന്താണ് ലിക്വിഡ്സ്, എന്താണ് ഗ്യാസ്, അതിന്റെ പ്രത്യേകതകൾ എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്താണ്, ഈ ഒരു കാര്യങ്ങളിലൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി നമ്മൾ നടത്താൻ പോവുകയാണ്. ഓക്കെ, സോ നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് സോളിഡ്. എന്താണ് സോളിഡ് എന്ന് നമുക്ക് നോക്കാം. സോ in solids, the particles are held very close to each other in an orderly fashion. നമുക്കറിയാം സോളിഡ്സ് എന്ന് പറയുമ്പോൾ വളരെ ക്ലോസ് ആയിരിക്കും പാർട്ടിക്കിൾസ്. ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ സോഡിയം ക്ലോറൈഡിന്റെ തന്നെ ക്രിസ്റ്റൽസ് എടുക്കാം. സോ സോഡിയം ക്ലോറൈഡിന്റെ തന്നെ ക്രിസ്റ്റൽസ് എടുക്കുമ്പോൾ അതെന്തായിരിക്കും? ഇങ്ങനെ വളരെ ക്ലോസ് ആയിട്ടായിരിക്കും പാക്ക് ചെയ്തിരിക്കുന്നത്, വളരെ ഡെൻസിലി പാക്ഡ് ആയിരിക്കും, അടുത്തടുത്തായിരിക്കും പാക്ക് ചെയ്തിരിക്കുന്നത്. അതിനൊരു ഓർഡറും ഉണ്ടാവും. ഓക്കെ, കറക്റ്റ് ഒരു ഓർഡർലി ഫാഷൻ ആയിരിക്കും. വളരെ കോമ്പാക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഓർഡർലി അറേഞ്ച്മെന്റ് ആയിരിക്കും. സോ അത്തരത്തിൽ ഒരു ഓർഡർലി അറേഞ്ച്മെന്റ് കാണിക്കുന്ന പാർട്ടിക്കിൾസിനെയാണ് എന്ത് പറയുന്നത്? സോളിഡ്സ് എന്ന് പറയുന്നത്. അതാണ് സോളിഡ് സ്റ്റേറ്റിന്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത്. ആൻഡ് നോട്ട് മച്ച് ഫ്രീഡം ഓഫ് മൂവ്മെന്റ്. ഏറ്റവും വലിയൊരു പ്രത്യേകത, സോളിഡ്സിന്റെ പാർട്ടിക്കിൾസിന് റാൻഡം മോഷൻ ഉണ്ടാവില്ല. അതായത് അതിന് ഫ്രീഡം ഓഫ് മൂവ്മെന്റ് കുറവായിരിക്കും. ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ അതിന് പറ്റില്ല, സ്ലിപ്പ് ചെയ്യാനോ സ്ലൈഡ് ചെയ്യാനോ പറ്റില്ല. ഇറ്റ് ക്യാൻ ഓൺലി വൈബ്രേറ്റ് ഇൻ ഇറ്റ്സ് ഓൺ മീൻ പൊസിഷൻ. ദാറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻറ്റ്. അതിന് അതിൻ്റെതായിട്ടുള്ള പൊസിഷനിൽ വൈബ്രേറ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. സോ അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ദ ഫ്രീഡം ഓഫ് മൂവ്മെന്റ്. ഓക്കെ, അതിന് ഫ്രീഡം കുറവാണ്. അതിന് മീൻ പൊസിഷനിൽ ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യാനേ സാധിക്കുള്ളൂ സോളിഡ് പാർട്ടിക്കിൾസിന്. ദെൻ അപ്പോൾ സോളിഡ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് എന്തൊക്കെ പറയാം? സോളിഡ്സ് ഹാവ് ഡെഫിനിറ്റ് വോളിയം. സോളിഡ്സിന് ഒരു പെർട്ടിക്കുലർ വോളിയം ഉണ്ട്. ഓക്കെ, ആൻഡ് ഡെഫിനിറ്റ് ഷേപ്പ്. സോളിഡ്സിന് ഒരു ഡെഫിനിറ്റ് ഷേപ്പും ഉണ്ട്. കൂടുതൽ ഉണ്ട്, അതിന്റെ മോഡ് ഓഫ് ക്ലീവേജ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ട് ഇത്രയെങ്കിലും അറിഞ്ഞിരിക്കണം. സോളിഡ്സ് ഹാവ് ഡെഫിനിറ്റ് വോളിയം ആൻഡ് ഡെഫിനിറ്റ് ഷേപ്പ്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സോളിഡ് സ്റ്റേറ്റ് പഠിക്കുമ്പോൾ, ആ ഒരു ലെസൺ ആയിട്ട് തന്നെ പഠിക്കുമ്പോൾ നമ്മൾ അത് തീർച്ചയായിട്ടും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത്രമാത്രം അറിഞ്ഞിരിക്കുക. ഓക്കെ, ദ പാർട്ടിക്കിൾസ് ആർ held very close to each other in an orderly fashion and there is not much freedom of movement. ഫ്രീഡം ഓഫ് മൂവ്മെന്റ് കുറവായിരിക്കും. ഓക്കെ,
അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഡെഫിനിറ്റ് വോളിയം, ഡെഫിനിറ്റ് ഷേപ്പ്. ഫ്രീഡം ഓഫ് മൂവ്മെന്റ് കുറവാണെന്ന് പറയുമ്പോൾ തന്നെ അതിന് മൂവ് ചെയ്യാൻ പറ്റും. കാരണം മൂവ് ചെയ്താൽ മാത്രമേ അതിന് എനർജി ഒക്കെ പാസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ആ മൂവ്മെന്റ് എങ്ങനെയാണ്? അതിന്റെ മെയിൻ പൊസിഷനിൽ ഇരുന്നുള്ള സ്പീഡ് വൈബ്രേഷൻസ് അല്ലെങ്കിൽ സ്പീഡ് ഓസിലേഷൻസ് ആണ് അതിന് ഓൺലി പോസിബിൾ ആയിട്ടുള്ള മൂവ്മെന്റ്. അതിന് ടെമ്പറേച്ചർ കിട്ടി കൂടുതൽ എക്സൈറ്റ് സ്റ്റേറ്റിലേക്ക് പോകുമ്പോഴൊക്കെ അതിന്റെ മെയിൻ പൊസിഷനിൽ ഇരുന്ന് വൈബ്രേറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഡെൻസ്ലി പാക്ഡ് ആയതുകൊണ്ട് അതിനൊരു ഫ്രീ ആയിട്ടുള്ള ഒരു മോഷൻ പോസിബിൾ അല്ല. ഇതാണ് ആ ചാപ്റ്ററിൽ നമുക്ക് പറയാനുള്ളത്. ദെൻ സെക്കൻഡ് സ്റ്റേറ്റ് ലിക്വിഡ് സ്റ്റേറ്റ് ആണ്. സോ ലിക്വിഡ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അറിയാവുന്ന കാര്യങ്ങളാണ്. The particles are close to each other but can move around. Particles വളരെ അടുത്താണ് ലിക്വിഡ് സ്റ്റേറ്റിലും, പക്ഷെ അതിന് മൂവ് ചെയ്യാൻ പറ്റും. എങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും? അതിന് സ്ലിപ്പ് ചെയ്യാനും സ്ലൈഡ് ചെയ്യാനും പറ്റും, പക്ഷെ ഒരു ഫ്രീ ആയിട്ടുള്ള മോഷൻ അവിടെ ഇല്ല. പാർട്ടിക്കിൾസ് ഇവിടെയും വളരെ ക്ലോസ് ആണ്. സോളിഡ്സ് കോമ്പാക്റ്റ് ആയിരിക്കുന്നിടത്തോളം ക്ലോസ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, കുറച്ച് ലൂസ്ലി പാക്ഡ് ആണ്. ഓക്കെ, മോഡറേറ്റ് ആണ്. രണ്ടിന്റെ സോളിഡ്സിന്റെയും ഗ്യാസിന്റെയും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ട്രാൻസിഷൻ സ്റ്റേറ്റ് കൂടിയാണ്. ഓക്കെ, സോ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സ്ലിപ്പ് ചെയ്യാനും സ്ലൈഡ് ചെയ്യാനും അതിന്റെ മോളിക്യൂൾസിന് പരസ്പരം സ്ലിപ്പ് ചെയ്ത് പോകാനും ഒന്നിന്റെ പുറത്ത് സ്ലൈഡ് ചെയ്ത് പോകാനും ഉള്ള കാപ്പബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലിക്വിഡ്സിന് ഫ്ലോ ചെയ്യാൻ സാധിക്കുന്നത്. ലിക്വിഡ്സിന്റെ ഫ്ലോ ചെയ്യാൻ സാധിക്കുന്ന അതിന്റെ മോളിക്യൂൾസിന് മൂവ്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. റാൻഡം മോഷൻ അല്ല, അത് സ്ലിപ്പ് ചെയ്തും സ്ലൈഡ് ചെയ്തും പോകുന്നതുകൊണ്ടാണ് ലെയർ ആയിട്ട് ലിക്വിഡ്സിന് ഫ്ലോ ചെയ്യാൻ സാധിക്കുന്നതും. വളരെ ക്ലോസ് പാക്കിംഗ് ആണ്, അതിന് വൈബ്രേഷൻ മാത്രമേ പോസിബിൾ ഉള്ളൂ. ഈ ഒരു റീസൺ കൊണ്ടാണ് സോളിഡ്സിന് ഫ്ലോ ചെയ്യാൻ സാധിക്കാത്തത്. അത് ഇമ്പോർട്ടന്റ് ആണ്. യെസ്, അപ്പോൾ ലിക്വിഡ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സിലോട്ട് പോകുമ്പോൾ ലിക്വിഡ്സ് ഹാവ് ഡെഫിനിറ്റ് വോളിയം. ലിക്വിഡ്സിന് ഡെഫിനിറ്റ് വോളിയം ഉണ്ട്, അത് ഇമ്പോർട്ടന്റ് ആണ്. ബട്ട് നോട്ട് ഡെഫിനിറ്റ് ഷേപ്പ്. പക്ഷെ ഒരു ഷേപ്പ് ഇല്ല. നമ്മൾ ഏത് കണ്ടെയ്നറിലാണോ ലിക്വിഡ് വയ്ക്കുന്നത് ആ കണ്ടെയ്നറിന്റെ തന്നെ ഷേപ്പിലോട്ട് വരാൻ ലിക്വിഡ്സിന് സാധിക്കും. ഓക്കെ, ഒരു സിലിണ്ടറിക്കൽ കണ്ടെയ്നറിലാണെങ്കിൽ ലിക്വിഡ് കോളത്തിന്റെ ഷേപ്പും സിലിണ്ടറിക്കൽ ആയിരിക്കും. ഓക്കെ, പക്ഷെ അതിനൊരു പെർട്ടിക്കുലർ വോളിയം ഉണ്ട്. 1 ലിറ്റർ ബോട്ടിലിനകത്ത് 1 ലിറ്റർ ഓഫ് ലിക്വിഡ് മാത്രമേ നമുക്ക് കൊള്ളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ, എങ്കിൽ അതിന്റെ വോളിയം 1 ലിറ്റർ ആണ് എന്ന് നമുക്ക് പറയാം. സോ ഇറ്റ് ഹാസ് എ ഡെഫിനിറ്റ് വോളിയം ബട്ട് ഇറ്റ് ഡോണ്ട് ഹാവ് എ ഡെഫിനിറ്റ് ഷേപ്പ്. അതിന് ഡെഫിനിറ്റ് ഷേപ്പ് ഇല്ല. ദെൻ ഗ്യാസസ് ആണ്. ഗ്യാസസ് എന്ന് പറയുമ്പോൾ എന്താണ്? പാർട്ടിക്കിൾസ് ആർ ഫാർ അപ്പാർട്ട്. പാർട്ടിക്കിൾസ് വളരെ ദൂരെയാണ്. വളരെ ദൂരെ ആയതുകൊണ്ട് തന്നെ എന്തായിരിക്കും? The force of attraction between each particles would be very less as compared to solids and liquids. സോളിഡ്സും ലിക്വിഡും ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വളരെ കുറവായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്തായിരിക്കും? ഇതിന് റാൻഡം മോഷൻ പോസിബിൾ ആണ്. എങ്ങനെ വേണോ ഏത് ഡയറക്ഷനിൽ വേണോ മൂവ് ചെയ്യാൻ കഴിവുള്ള ഒരു സ്റ്റേറ്റ് ആണ് ഗേഷ്യസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. റാൻഡം മോഷൻ പോസിബിൾ ആണ്. ഓക്കെ, വളരെ ഈസി ആയിട്ട് ഇത് മൂവ് ചെയ്യാൻ പറ്റും ആൻഡ് വളരെ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു സ്റ്റേറ്റിന്റെ പ്രത്യേകത. അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് നോക്കാം. ഗ്യാസസ് ഹാവ് നെയ്തർ ഡെഫിനിറ്റ് വോളിയം നോർ ഡെഫിനിറ്റ് ഷേപ്പ്. ലിക്വിഡ്സ് പോലെയല്ല, ലിക്വിഡ്സിന് ഷേപ്പാണ് ഇല്ലാതിരുന്നെങ്കിൽ ഗ്യാസസിന് എന്തുമില്ല? വോളിയവും ഇല്ല. ഡെഫിനിറ്റ് വോളിയവും ഇല്ല, ഡെഫിനിറ്റ് ഷേപ്പും ഇല്ല. ആ ഒരു പോയിന്റ്, ഇറ്റ് ഡു നോട്ട് ഹാവ് ഡെഫിനിറ്റ് വോളിയം, അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. നമ്മളൊരു 5 ലിറ്റർ ബോട്ടിലിനകത്താണ് ഈ ഗ്യാസ് നിറച്ചു വെക്കുന്നതെങ്കിൽ അതിന്റെ വോളിയം 5 ലിറ്റർ ആയിരിക്കും. അതിനെ തന്നെ നമ്മൾ 2 ലിറ്ററിലോട്ട് കംപ്രസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ വോളിയം 2 ലിറ്റർ ആയിട്ട് ചുരുക്കാൻ വേണ്ടി നമുക്ക് പറ്റും. പക്ഷെ ഇവിടെ വോളിയം നമ്മൾ കുറയ്ക്കുമ്പോൾ അതിന്റെ പ്രഷറിൽ വേരിയേഷൻസ് വരും. വോളിയം കൂട്ടുകയാണെങ്കിൽ അവിടെ പ്രഷർ കുറയും, വോളിയം കുറയ്ക്കുകയാണെങ്കിൽ അവിടെ പ്രഷർ കൂടും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ ഏതൊരു കണ്ടെയ്നറിലാണോ നമ്മൾ ഗ്യാസ് സൂക്ഷിച്ചിരിക്കുന്നത് ആ ഒരു കണ്ടെയ്നറിന്റെ വോളിയം ആയിരിക്കും ആ ഗ്യാസിനുണ്ടാവുക. ഓക്കെ, സോ ഇറ്റ് ഡു നോട്ട് ഹാവ് ഡെഫിനിറ്റ് ഷേപ്പ് ഓർ ഡെഫിനിറ്റ് വോളിയം. അതിന് ഡെഫിനിറ്റ് ഷേപ്പും ഇല്ല, ഡെഫിനിറ്റ് വോളിയവും ഇല്ല. ഏത് കണ്ടെയ്നറിലാണോ അത് വച്ചിരിക്കുന്നത് അതിന്റെ വോളിയം മാത്രമേ അതിന് കിട്ടുള്ളൂ. ദേ കംപ്ലീറ്റ്ലി ഓക്യുപൈ ദ കണ്ടെയ്നർ ഇൻ വിച്ച് ദേ ആർ പ്ലേസ്ഡ്. ഏത് കണ്ടെയ്നറിലാണോ അത് വച്ചേക്കുന്നത് അതിന്റെ തന്നെ സ്പേസ് അത് എടുത്തിട്ട് ആ ഒരു വോളിയവും ആ ഒരു ഷേപ്പും, ആ 5 ലിറ്റർ കണ്ടെയ്നർ ആണെങ്കിൽ 5 ലിറ്റർ വോളിയം, ആ കണ്ടെയ്നറിന്റെ ഷേപ്പ് സിലിണ്ടറിക്കൽ ആണെങ്കിൽ ആ ഗ്യാസിന്റെ ഷേപ്പും സിലിണ്ടറിക്കൽ. അത്തരത്തിൽ ഏത് കണ്ടെയ്നറിലാണോ അത് സൂക്ഷിച്ചിരിക്കുന്നത് അതിനനുസരിച്ച് വോളിയവും ഷേപ്പും ചേഞ്ച് ചെയ്യാൻ ഗ്യാസസിന് പറ്റും. കാരണം there are a lot of space in between them. പാർട്ടിക്കിൾസിന്റെ ഇടയ്ക്ക് വളരെയധികം സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഗ്യാസിന് നമുക്ക് നന്നായിട്ട് കംപ്രസ് ചെയ്യാൻ പറ്റും. ഒരുപാട് പ്രഷർ കൊടുത്താൽ ഗ്യാസിന് നമുക്ക് ഒരുപാട് അതിന്റെ വോളിയം ചുരുക്കിയെടുക്കാൻ പറ്റും. അതാണ് കംപ്രഷൻ. സോ കംപ്രസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അതിന് ഇത്തരത്തിൽ വോളിയവും ഷേപ്പും ഏത് രീതിയിൽ വേണോ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതിന് റീസൺ എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ എന്താണ് റീസൺ? അതിന്റെ പാർട്ടിക്കിൾസിന്റെ ഇടയ്ക്ക് ധാരാളം സ്പേസ് ഉണ്ട്. ഇതാണ് അതിന്റെ റീസൺ.
യെസ്, അപ്പോൾ നമ്മൾ ഫിസിക്കൽ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞു. നേരെ ഇനി നമ്മൾ പോകാൻ പോകുന്നത് കെമിക്കൽ ക്ലാസിഫിക്കേഷനിലേക്കാണ്. സോ കോമ്പോസിഷൻ അനുസരിച്ച് മാറ്ററിനെ നമ്മൾ കെമിക്കലി ക്ലാസിഫൈ ചെയ്യുമ്പോൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണത്? പ്യുവർ സബ്സ്റ്റൻസ് ആൻഡ് മിക്സ്ചർ. പ്യുവർ സബ്സ്റ്റൻസ് എന്നും മിക്സ്ചർ എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ ലെസന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതുമാണ്. പ്യുവർ സബ്സ്റ്റൻസ് മേ ബി ഡിഫൈൻഡ് ആസ് എ സിംഗിൾ സബ്സ്റ്റൻസ് വിച്ച് കനോട്ട് ബി സെപ്പറേറ്റഡ് ബൈ സിമ്പിൾ ഫിസിക്കൽ മെത്തേഡ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പ്യുവർ സബ്സ്റ്റൻസിന് നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ഫിസിക്കൽ മെത്തേഡ് ഉപയോഗിച്ച് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഫോർ എക്സാമ്പിൾ വാട്ടറിന്റെ തന്നെ H2O ആൻഡ് H2O ആണ് വാട്ടർ. ആ H2Oയിലെ ഹൈഡ്രജനെയും ഓക്സിജനെയും നമുക്ക് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? വോൾട്ടാമീറ്ററിന്റെ ഹെൽപ്പോടെ മാത്രമേ പറ്റൂ. ഹോഫ്മാൻ വോൾട്ടാമീറ്ററിന്റെ ഹെൽപ്പോടെ മാത്രമേ പറ്റുള്ളൂ. അവിടെ ഇലക്ട്രിക് ഡിസ്ചാർജ് നടത്തി ഇലക്ട്രോളിസിസ് വഴി കറണ്ട് പാസ് ചെയ്ത് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അതിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നോർമൽ ഫിസിക്കൽ മെത്തേഡ്സ് ഉപയോഗിച്ചൊന്നും ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. അത് തന്നെയാണ് പ്യുവർ സബ്സ്റ്റൻസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, നോർമൽ സെപ്പറേഷൻ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് അതിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അതിനകത്ത് സിംഗിൾ സബ്സ്റ്റൻസ് മാത്രമേ കാണൂ. ഓക്കെ, സിംഗിൾ സബ്സ്റ്റൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് എലമെന്റ് ആവാം, അത് കോമ്പൗണ്ട് ആവാം. കോമ്പൗണ്ട് ആണെങ്കിൽ എന്താണ്? H2O ആണെങ്കിൽ അതിനകത്ത് H2O മാത്രമേ ഉണ്ടാവുള്ളൂ, എങ്കിൽ അതിനെ പ്യുവർ സബ്സ്റ്റൻസ് എന്ന് വിളിക്കാം. ആ H2Oയ്ക്ക് അകത്ത് എന്തൊക്കെ കാണും? ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവും. അതെടുക്കണ്ട. ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ഒരു മോളിക്യൂൾ ആവുന്നു. ആ മോളിക്യൂളിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇവിടെ ഒരു സിമ്പിൾ യൂണിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇനി ഈ പ്യുവർ സബ്സ്റ്റൻസ് ക്യാൻ ബി ഫർദർ ക്ലാസിഫൈഡ് ആസ് എലമെന്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. പ്യുവർ സബ്സ്റ്റൻസിനെ നമുക്ക് വീണ്ടും ക്ലാസിഫൈ ചെയ്യാം. ഫർദർ നമുക്ക് അതിനെ ക്ലാസിഫൈ ചെയ്ത് എലമെന്റ്സ് എന്നും കോമ്പൗണ്ട്സ് എന്നും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. സോ പ്യുവർ സബ്സ്റ്റൻസ് ക്യാൻ ബി ക്ലാസിഫൈഡ് ആസ് എലമെന്റ്സ് ആൻഡ് കോമ്പൗണ്ട്സ്. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്തായിരിക്കും? തീർച്ചയായിട്ടും എലമെന്റ്സ് എന്താണ്, കോമ്പൗണ്ട്സ് എന്താണ്, അതിന്റെ പ്രോപ്പർട്ടീസ് എന്താണ് എന്നൊക്കെ ആയിരിക്കും. സോ അതിലേക്ക് പോവാം. സോ എലമെന്റ്സ് എന്ന് പറയുമ്പോൾ എലമെന്റ്സ് കൺസിസ്റ്റ് ഓഫ് ഓൺലി വൺ ടൈപ്പ് ഓഫ് പാർട്ടിക്കിൾസ്. നമ്മൾ അവിടെ സോഡിയം ക്യൂബിന്റെ അല്ലെങ്കിൽ ഒരു അയൺ ക്യൂബിന്റെ എക്സാമ്പിൾ വെച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് എന്താണ്? ഇറ്റ് കൺസിസ്റ്റ് ഓഫ് ഓൺലി വൺ ടൈപ്പ് ഓഫ് പാർട്ടിക്കിൾസ്. എലമെന്റ്സിനകത്ത് ഒരു ടൈപ്പ് ഓഫ് പാർട്ടിക്കിൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ദീസ് പാർട്ടിക്കിൾസ് മേ ബി ആറ്റംസ് ഓർ മോളിക്യൂൾസ്. ഇതെന്താവാം? ആറ്റംസും ആവാം, മോളിക്യൂൾ ആവാം. ഫോർ എക്സാമ്പിൾ ഹൈഡ്രജൻ എന്തായിട്ടാണ്? മോളിക്യൂൾ ആയിട്ട് തന്നെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. H2 ഒരു ഡയറ്റോമിക് മോളിക്യൂൾ ആയിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. ഇനി ആർഗൺ എടുക്കുകയാണെങ്കിലോ, ആർഗൺ ഒരു മോണോ അറ്റോമിക് മോളിക്യൂൾ ആയിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണ്? ആർഗൺ ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺ ഉണ്ട്. ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺ വന്നാൽ നമ്മൾ അറ്റോമിക് സ്ട്രക്ചർ പഠിക്കും എന്താണ് ഔട്ടർ മോസ്റ്റ് ഷെൽ എന്നൊക്കെ. അതിൻ്റെ ഉള്ളിൽ 8 ഇലക്ട്രോൺ വരികയാണെങ്കിൽ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആറ്റംസ് സ്റ്റേബിൾ ആണ്. അത്തരത്തിലുള്ള ആറ്റംസിന് റിയാക്ഷനിൽ പങ്കെടുത്ത് ഔട്ടർ മോസ്റ്റ് ഷെല്ലിൽ 8 ഇലക്ട്രോൺ തികയ്ക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, സ്റ്റേബിൾ ആയതുകൊണ്ട് തന്നെ അതിന് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള പവർ ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്? ആർഗൺ ഒരു മോണോ അറ്റോമിക് മോളിക്യൂൾ ആയിട്ട് ആർഗൺ എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. യെസ്, അപ്പോ an element consists of only one type of particles. These particles may be atoms or molecules. And for example, sodium, copper, silver, hydrogen, oxygen, etc. ഇതെല്ലാം എന്താണ്? എലമെന്റ്സ് ആണ്. എലമെന്റ്സിന് എക്സാമ്പിൾ ആണ് സോഡിയം, കോപ്പർ, സിൽവർ, ഹൈഡ്രജൻ, ഓക്സിജൻ എക്സെട്ര. ഇതിൽ സോഡിയം എല്ലാം എന്താണ്? മോണോ അറ്റോമിക് ആയിട്ട് തന്നെയാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഹൈഡ്രജൻ, ഓക്സിജൻ എല്ലാം ഡയറ്റോമിക് മോളിക്യൂൾ ആയിട്ടാണ് എക്സിസ്റ്റ് ചെയ്യുന്നതെന്ന് മാത്രം. എന്നാലും ഇപ്പോൾ ഹൈഡ്രജൻ, ഒരു ഡയറ്റോമിക് ഹൈഡ്രജൻ എടുക്കുന്നു. ഡയറ്റോമിക് ഹൈഡ്രജൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് 2 ഹൈഡ്രജൻ. പക്ഷേ ആ 2 ഹൈഡ്രജനെ സ്പ്ലിറ്റ് ചെയ്താലും നമുക്ക് ഹൈഡ്രജൻ മാത്രമേ കിട്ടുള്ളൂ, വേറൊന്നും കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ എന്ത് പറയാം? എലമെന്റ് എന്ന് പറയാം. ഓക്കെ. However, the atoms of different elements are different in nature. Some elements such as sodium or copper contain single atoms held together as their constituent particles, whereas in some other 2 or more atoms combine to give molecules of the element. ഇവിടെ എന്താണ്? നോർമലി ഞാനിപ്പോൾ പറഞ്ഞതുപോലെ സോഡിയം, കോപ്പർ ഇത്തരത്തിലുള്ള മെറ്റൽസ് എടുക്കുകയാണെങ്കിൽ എന്താണ്? അത് മോണോ അറ്റോമിക് ആയിട്ട്, അതായിരിക്കും ഒരു സിമ്പിൾ ആറ്റം ആയിട്ടായിരിക്കും നിൽക്കുന്നത്. ഓക്കെ, കോപ്പറിന്റെ ഒരു റോഡ് എടുത്താലും അല്ലെങ്കിൽ സോഡിയത്തിന്റെ ഒരു ക്യൂബ്, നമ്മൾ സോഡിയത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റൽസ് ആണ്. നമുക്ക് നോർമലി നൈഫ് വെച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെറ്റലാണ് സോഡിയം. വളരെയധികം ഹാർഡ് അല്ല. സോ അതുകൊണ്ടാണ് സോഡിയത്തിന്റെ ഒരു ക്യൂബ് എന്ന് ഞാൻ വളരെ ഈസി ആയിട്ട് പറയുന്നത്. സോഡിയം ക്യൂബ് കട്ട് ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ്. അത് എയറുമായിട്ട് എക്സ്പോസ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് വളരെ റിയാക്റ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റൽ കൂടിയാണ് സോഡിയം. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു എക്സാമ്പിൾ പറയുന്നത്.
യെസ്, അതിനകത്ത് എന്തൊക്കെ ഉള്ളൂ, സിംഗിൾ ആറ്റമേ ഉള്ളൂ. ആ സിംഗിൾ ആറ്റത്തിന്റെ യൂണിറ്റുകളായിട്ടാണ് ആ ഒരു ഹോൾ ത്രൂ ഔട്ട് അത് എന്ത് ചെയ്യുന്നത്, എക്സിസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ പോലെയുള്ള, ഇവിടെയുണ്ട് ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ പോലെയുള്ള ഗ്യാസസ് എന്ത് ചെയ്യുന്നു, അത് ഇമ്പോർട്ടന്റ് ആണ്. ഹൈഡ്രജൻ, ഇത് മാത്രമല്ല, hydrogen, nitrogen and oxygen. Yes, gases consist of molecules in which two atoms combine to give the respective molecule. രണ്ട് ഓക്സിജൻ ആറ്റം, ഇവിടെ രണ്ട് ഓക്സിജൻ ആറ്റം ഉണ്ടെങ്കിൽ അത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുന്നു. കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് എന്ത് വരുന്നു, ഒരു ഓക്സിജൻ മോളിക്യൂൾ കിട്ടുന്നു. ഓക്കെ, രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഒരു ഓക്സിജൻ മോളിക്യൂൾ കിട്ടുന്നു. ഇതിനെയാണ് ഡയറ്റോമിക് മോളിക്യൂൾ എന്ന് പറയുന്നത്. ഇത് ഓക്സിജൻ ആണെന്ന് വിചാരിച്ചാൽ മതി, ഞാൻ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്ന ഓക്സിജൻ ആണെന്ന് വിചാരിച്ചാൽ മതി. ഇത്തരത്തിൽ ഡയറ്റോമിക് മോളിക്യൂൾസ് ആയിട്ടും അല്ലെങ്കിൽ സിംഗിൾ ആറ്റം ആയിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഓൺലി സിംഗിൾ ആൻഡ് ഡയറ്റോമിക് അങ്ങനെയല്ല, മൂന്നാറ്റം ഉള്ളതും നാലാറ്റം ഉള്ളതും എല്ലാം ഉണ്ട്. ഫോസ്ഫറസ് എല്ലാം 4 ആറ്റമുള്ള ഫോമിലാണ്, P4 ഫോമിലാണ്. അതായത് 4 ഫോസ്ഫറസ് ആറ്റംസ് കമ്പൈൻ ചെയ്ത് അത്തരത്തിലുള്ള ഒരു ഫോമിലാണുള്ളത്. ട്രയറ്റോമിക് മോളിക്യൂൾസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഓസോൺ എടുക്കുകയാണെങ്കിൽ 3 ഓക്സിജൻ ചേർന്നിട്ടാണ് ഓസോൺ ഉള്ളത്. അതൊരു ട്രയറ്റോമിക് മോളിക്യൂൾ ആണ്. ഓക്കെ, സോ ഓൺലി സിംഗിൾ ആറ്റം അല്ലെങ്കിൽ 2 ആറ്റം അങ്ങനെ വിചാരിക്കരുത്, കൂടുതലുണ്ട്. ഓക്കെ, സോ അതാണ് എന്ത് പറയുന്നത്, എലമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ എലമെന്റ്സ് കൺസിസ്റ്റ് ഓഫ് ഓൺലി വൺ ടൈപ്പ് ഓഫ് പാർട്ടിക്കിൾസ്. ഓക്കെ, അപ്പോൾ എലമെന്റ്സ് എന്താണെന്ന് മനസ്സിലായി, അതിന്റെ എക്സാമ്പിൾ മനസ്സിലായി, എങ്ങനെയാണ് അതിന്റെ ഡെഫിനിഷൻ, കാര്യങ്ങൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോമ്പൗണ്ട്സിനെ പറ്റിയാണ്. സോ എന്താണ് കോമ്പൗണ്ട്സ്? ഇറ്റ് മേ ബി ഡിഫൈൻഡ് ആസ് എ പ്യുവർ സബ്സ്റ്റൻസ്. കോമ്പൗണ്ട് പ്യുവർ സബ്സ്റ്റൻസ് തന്നെയാണ്. പ്യുവർ സബ്സ്റ്റൻസിന്റെ ക്ലാസിഫിക്കേഷനിൽ തന്നെയാണ് എന്തും വരുന്നത്, കോമ്പൗണ്ട്സും വരുന്നത്. കണ്ടെയ്നിങ് 2 or more elements combined together in a fixed proportion by weight. രണ്ടോ അതിലധികമോ എലമെന്റ്സ് ഒരു ഫിക്സഡ് പ്രൊപ്പോർഷനിൽ കമ്പൈൻ ചെയ്യുന്നു. അത്തരത്തിൽ കമ്പൈൻ ചെയ്താണ് എന്തുണ്ടാവുന്നത്, കോമ്പൗണ്ട്സ് ഉണ്ടാവുന്നത്. ആൻഡ് ക്യാൻ ബി ഡീകമ്പോസ്ഡ് ഇൻ ടു ദീസ് എലമെന്റ്സ് ബൈ സ്യൂട്ടബിൾ കെമിക്കൽ മെത്തേഡ്സ്. കെമിക്കൽ മെത്തേഡ്സ് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡീകമ്പോസ് ചെയ്യാനും പറ്റും. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് എന്ത് പറയാം, ഹൈഡ്രജന്റെ എക്സാമ്പിൾ, വാട്ടറിന്റെ എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. സോ ഇവിടെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട പോയിന്റ്, അത് പ്യുവർ സബ്സ്റ്റൻസ് ആണ്. അതിൽ 2 or more എലമെന്റ്സ് ഉണ്ടാവും കോമ്പൗണ്ട്സിൽ. ആൻഡ് ഫിക്സഡ് പ്രൊപ്പോർഷൻ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. H2O എടുക്കുകയാണെങ്കിൽ H2Oയിൽ 2 ഹൈഡ്രജൻ 1 ഓക്സിജൻ. സോ ഹൈഡ്രജൻ ഓക്സിജൻ റേഷ്യോ എന്താണ്, 2:1 അല്ലേ. അതായത് 2 ഹൈഡ്രജന് 1 ഓക്സിജൻ എന്ന റേഷ്യോയിലാണ് അത് കമ്പൈൻ ചെയ്യുന്നത്. 2:1 ആണ് അതിന്റെ റേഷ്യോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം, അവിടെ ഒരു ഫിക്സഡ് പ്രൊപ്പോർഷൻ ഉണ്ട്, ഒരു ഫിക്സഡ് പ്രൊപ്പോർഷൻ ബൈ മാസ് ഉണ്ട് എന്ന് നമുക്ക് പറയാം. ഓക്കെ, സോ ഫിക്സഡ് പ്രൊപ്പോർഷൻ ബൈ വെയിറ്റ്, അത് ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് ക്യാൻ ബി ഡീകമ്പോസ്ഡ് ഇൻ ടു ദീസ് എലമെന്റ്സ് ബൈ സ്യൂട്ടബിൾ കെമിക്കൽ മെത്തേഡ്സ്. കെമിക്കൽ മെത്തേഡ്സ് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും, ഡീകമ്പോസ് ചെയ്യാനും പറ്റും. നേരത്തെ ഞാൻ പറഞ്ഞു, വാട്ടറിനെ ഡീകമ്പോസ് ചെയ്യണമെങ്കിൽ നോർമൽ ഫിസിക്കൽ മെത്തേഡ്സ്. എന്താണ് ഈ നോർമൽ ഫിസിക്കൽ മെത്തേഡ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നോർമൽ ഫിസിക്കൽ മെത്തേഡ്സ് എന്ന് പറയുമ്പോൾ ദാറ്റ് ക്യാൻ ബി ഫിൽട്രേഷൻ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഫിൽട്രേഷൻ, അതുപോലെ നോർമൽ നമ്മൾ കൺവെൻഷനലി ഉപയോഗിക്കുന്ന മെത്തേഡ്സിനെയാണ് ഫിസിക്കൽ മെത്തേഡ്സ് എന്ന് പറയുന്നത്. അത്തരത്തിൽ സെൻട്രിഫ്യൂഗേഷൻ എല്ലാം ഫിസിക്കൽ മെത്തേഡാണ്. അത്തരത്തിലുള്ള ഫിസിക്കൽ മെത്തേഡ് ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള കോമ്പൗണ്ട്സിനെ വീണ്ടും സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ദ പ്രോപ്പർട്ടീസ് ഓഫ് എ കോമ്പൗണ്ട് ആർ ഓൾ ടുഗദർ ഡിഫറെന്റ് ഫ്രം ദ കോൺസ്റ്റിറ്റ്യൂട്ടിംഗ് എലമെന്റ്സ്. അത് ഇമ്പോർട്ടന്റ് ആണ്. ഫോർ എക്സാമ്പിൾ അവിടെയും നമുക്ക് എന്താ പറയാം, വാട്ടർ തന്നെ ഒരു ബെസ്റ്റ് ആൻഡ് ആക്യുറേറ്റ് എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. വാട്ടർ ഉണ്ടാവുന്ന എന്തൊക്കെ ചേർന്നിട്ടാണ്, ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ. ഹൈഡ്രജന്റെ പ്രത്യേകത എന്താ, ഹൈഡ്രജൻ സ്വയം കത്തുന്ന ഒരു വാതകമാണ്. അതിന് എക്സ്പ്ലോസീവ് പ്രോപ്പർട്ടി ഉണ്ട്. എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ഗ്യാസ് ആണ് ഹൈഡ്രജൻ. ഓക്സിജൻ എന്താണ്, കത്താനായിട്ട്, ഫയർ ഉണ്ടാവാനായിട്ട് ഓക്സിജൻ അവിടെ കൂടിയേ തീരും. ഓക്സിജനുമായിട്ടുള്ള റിയാക്ഷൻ ആണ് കമ്പസ്റ്റൻ. ഒരു ഒബ്ജക്റ്റ് ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്താൽ മാത്രമേ അത് കത്തത്തുള്ളൂ. അതായത് കത്തണമെങ്കിൽ, തീ ഉണ്ടാകണമെങ്കിൽ അവിടെ എന്ത് വേണം, ഓക്സിജൻ മസ്റ്റ് ആയിട്ട്, ഓക്സിജന്റെ പ്രസൻസ് അവിടെ വേണം. സോ ഹൈഡ്രജനും ഓക്സിജനും കത്താൻ സഹായിക്കുന്ന അല്ലെങ്കിൽ സ്വയം കത്തുന്ന വാതകങ്ങളാണ്. പക്ഷേ ഈ ഹൈഡ്രജനും ഓക്സിജനും ഒരു ഫിക്സഡ് പ്രൊപ്പോർഷനിൽ ചേർന്നാണ് വാട്ടർ ഉണ്ടാവുന്നത്. പക്ഷേ ഈ ഒരു പ്രോപ്പർട്ടീസ് ഒന്നും വാട്ടർ കാണിക്കുന്നില്ല. അതിന്റെ സ്റ്റേറ്റ് ഡിഫറെന്റ് ആണ്. വാട്ടറിന് എല്ലാ ഫോംസിലും എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിലും നോർമൽ റൂം ടെമ്പറേച്ചറിൽ ഹൈഡ്രജൻ ഗേഷ്യസ് സ്റ്റേറ്റിലാണ്, ഓക്സിജനും ഗേഷ്യസ് സ്റ്റേറ്റിലാണ്. പക്ഷെ അവ കമ്പൈൻ ചെയ്തുണ്ടാകുന്ന വാട്ടർ എന്താണ്, ലിക്വിഡ് സ്റ്റേറ്റിലാണ്, അല്ലേ. സോ ഇവിടെ നമുക്ക് എന്ത് പറയാം,
Properties of a compounds are altogether different from the constituting elements. Constituting elementsന്റെ എലമെന്റ്സിനെ വെച്ച് നോക്കുമ്പോൾ എന്താണ് കോമ്പൗണ്ട്സിന്റെ പ്രോപ്പർട്ടീസ് എന്താണ് ഡിഫറെന്റ് ആണ്. ഏതൊരു ഇതെടുത്താലും ഗ്ലൂക്കോസ് എടുത്താൽ അതിൽ കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. കാർബൺ ആസ് ആൻ എലമെന്റ് അതിന് കുറെ പ്രോപ്പർട്ടീസ് ഉണ്ടാവും, ഓക്സിജൻ ആസ് ആൻ എലമെന്റ് അതിന് കുറെ പ്രോപ്പർട്ടീസ് ഉണ്ടാവും, ഹൈഡ്രജൻ ആസ് ആൻ എലമെന്റ് അതിന് വേറെ കുറെ പ്രോപ്പർട്ടീസ് ഉണ്ടാവും. പക്ഷെ ഇതെല്ലാം കൂടെ ഒരു ഫിക്സഡ് പ്രൊപ്പോർഷനിൽ ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാകുമ്പോൾ അതിന്റെ പ്രോപ്പർട്ടീസ് എന്തായി മാറി. ഇനി ഈ പ്രൊപ്പോർഷൻ ഒന്ന് മാറിയാലോ, ഈ പ്രൊപ്പോർഷൻ ഒന്ന് മാറിയാൽ അത് വേറൊരു കോമ്പൗണ്ട് ആണ്, അപ്പോ അതിനെന്താണ് വേറൊരു പ്രോപ്പർട്ടിയാണ്. സോ മൈന്യൂട്ട് റീഅറേഞ്ച്മെന്റ്സ് പോലും അതിന്റെ മാസീവ് പ്രോപ്പർട്ടീസിൽ വളരെ ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു വിസിബിൾ ആയിട്ടുള്ള ഒരു എന്താണ് ഡിഫറൻസ് തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. യെസ്, ഇനി കോമ്പൗണ്ട്സിനെ നമുക്ക് എങ്ങനെ ക്ലാസിഫൈ ചെയ്യാം? കോമ്പൗണ്ട്സിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, ഓർഗാനിക് കോമ്പൗണ്ട്സ് ആൻഡ് ഇനോർഗാനിക് കോമ്പൗണ്ട്സ്. നമുക്ക് ഓർഗാനിക് കോമ്പൗണ്ട്സ് പറഞ്ഞിട്ട് ഇനോർഗാനിക്കിലേക്ക് വരാം, അതാണ് കുറച്ചുകൂടെ എളുപ്പം തോന്നുന്നു. സോ ഓർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ദേ ആർ കോമ്പൗണ്ട്സ് വിച്ച് ആർ പ്രസന്റ് ഇൻ പ്ലാന്റ്സ് ആൻഡ് അനിമൽസ്. അനിമൽസിലും പ്ലാന്റ്സിലും ഒക്കെ കാണപ്പെടുന്ന കോമ്പൗണ്ട്സ് ആണ് ഓർഗാനിക് കോമ്പൗണ്ട്സ്. ആ പോയിന്റ് നമ്മൾ അവിടെ പറഞ്ഞതല്ല, അപ്പോൾ ഇവിടെ അത് ഓർത്ത് വെച്ചേക്കുക, തിയററ്റിക്കൽ ക്വസ്റ്റ്യൻസിൽ പ്രതീക്ഷിക്കാം. ഓൾ ഓർഗാനിക് കോമ്പൗണ്ട്സ് ഹാവ് ബീൻ ഫൗണ്ട് ടു കണ്ടെയ്നിങ് കാർബൺ ആസ് ദെയർ എസെൻഷ്യൽ കോൺസ്റ്റിറ്റ്യൂയൻസ്. ഞാൻ എന്താണ് പറഞ്ഞത്? കാർബണും അതിന്റെ ഡെറിവേറ്റീവും എന്താണ് ഓർഗാനിക് കോമ്പൗണ്ട്സിന്റെ ക്ലാസിഫിക്കേഷനിലോട്ട് വരാം. യെസ്, അപ്പോൾ എസെൻഷ്യൽ ആയിട്ട് എന്താണ് ഓർഗാനിക് കോമ്പൗണ്ട്സിൽ വേണ്ടത്? കാർബൺ ആണ്. ഏതൊരു ബയോമോളിക്യൂൾ എടുത്താലും അല്ലെങ്കിൽ ഏതൊരു പ്ലാന്റിലെയോ അനിമലിലെയോ ഏതൊരു മോളിക്യൂൾ എടുത്താലും തീർച്ചയായിട്ടും എന്തുണ്ട്? അതിൽ കാർബന്റെ പ്രസൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഇത് ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണെന്ന് പറയാം. ഇനി ഇനോർഗാനിക് കോമ്പൗണ്ട്സ്, ഓക്കെ, എക്സാമ്പിൾ നോക്കിയിട്ടില്ല. ഫോർ എക്സാമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, ഓയിൽ, ഫാറ്റ്സ് എക്സെട്ര. ഓയിൽസ് ഉണ്ട്, ഫാറ്റ്സ് ഉണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്, പ്രോട്ടീൻസ് ഉണ്ട്. ഇതെല്ലാം എന്താണ്? ഓർഗാനിക് കോമ്പൗണ്ട്സ് ആണ്. Next one, inorganic compounds. What are inorganic compounds? These are compounds which are obtained from non-living sources. Non-living sourcesലുള്ള കോമ്പൗണ്ട്സിനെയാണ് എന്ത് പറയുന്നത്? ഇനോർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ടാവുന്നത്. സച്ച് ആസ് റോക്സ് ആൻഡ് മിനറൽസ്. റോക്സ്, അതുപോലെ തന്നെ നമുക്ക് മൈൻ ചെയ്തെടുക്കുന്ന മിനറൽസ്, ഇവിടെ നിന്നെല്ലാം നമുക്ക് കിട്ടുന്നത് ഇനോർഗാനിക് കോമ്പൗണ്ട്സ് ആണ്. ഓക്കെ, അതിനുള്ള കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. കോമൺ സോൾട്ട്, മാർബിൾ, ജിപ്സം, വാഷിംഗ് സോഡ എക്സെട്ര. ഇതെല്ലാം എന്താണ്? നോൺ ലിവിങ് എൻറ്റിറ്റീസിൽ നിന്ന് ലഭിക്കുന്ന കോമ്പൗണ്ട്സ് ആയതുകൊണ്ട് തന്നെ ഇതിനെയെല്ലാം നമുക്ക് എന്ത് പറയാം? ഇനോർഗാനിക് കോമ്പൗണ്ട്സ് എന്ന് പറയാം. സോ കോമ്പൗണ്ട്സ് എന്താണെന്ന് മനസ്സിലായി, അതിന്റെ പ്രോപ്പർട്ടീസ് എന്താണെന്ന് മനസ്സിലായി. അവിടെ ഒരു ഫിക്സഡ് പ്രൊപ്പോർഷൻ ബൈ വെയിറ്റ് അല്ലെങ്കിൽ ഫിക്സഡ് പ്രൊപ്പോർഷൻ ബൈ മാസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു പോയിന്റ്, ആ ഒരു പ്രൊപ്പോർഷൻ മാറുന്നതിനനുസരിച്ച് കോമ്പൗണ്ട് തന്നെ മാറുന്നു. ഓക്കെ, ആ ഒരു പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആൻഡ് അതിന്റെ ക്ലാസിഫിക്കേഷൻ ഇനോർഗാനിക് കോമ്പൗണ്ട്സ് ആൻഡ് ഓർഗാനിക് കോമ്പൗണ്ട്സ്. ഓക്കെ, സോ ഈ ഒരു സെഷൻ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്തത്. ബാക്കി നമുക്ക് നെക്സ്റ്റ് സെഷനിൽ നോക്കാം. സോ താങ്ക് യു സോ മച്ച് and have a great time.